ഹായ് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പെപ്പർ ചിക്കനാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1/4 കിലോ ചിക്കൻ വേണം, 2 സവാള വേണം, 2 തക്കാളി വേണം, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വേണം, കുരുമുളക് പൊടി വേണം, ഉപ്പ് വേണം, കറിവേപ്പിൻ്റെ ഇല വേണം, പിന്നെ കശുവണ്ടി വേണം 10 എണ്ണം, പിന്നെ നാളികേരം ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്, എണ്ണ വേണം, 1 ടീസ്പൂൺ മുളക് പൊടി വേണം, 1 ടീസ്പൂൺ മല്ലിപ്പൊടി വേണം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാൻ ചൂടാക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. ശേഷം കുറച്ച് നാളികേരം ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് വലിയ ഉള്ളി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. കശുവണ്ടി ഇട്ട് കൊടുക്കുക. കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി 3 സ്പൂൺ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ മസാലയൊക്കെ ഒന്ന് ജോയിൻ്റ് ആയിട്ട് വരുന്നതിന്. ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. മൂടി വയ്ക്കാം 2 മിനിറ്റ്. 2 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ചെറിയൊരു വേവായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല ഇടുക. ഒന്ന് ഇളക്കി കൊടുക്കുക. തള വന്നു. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. 1 മിനിറ്റിന് ശേഷം വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. കുറച്ച് നേരം തീയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ തയ്യാറാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.